പാലക്കാട് കള്ളിൽ കഫ് സിറപ്പിന്റെ സാന്നിധ്യം. ചിറ്റൂർ മേഖലയിലെ 5 കള്ള് ഷോപ്പുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളിലാണ് കഫ് സിറപ്പിന്റെയും അലോപ്പതി മരുന്നിന്റെയും സാന്നിധ്യം സ്ഥിരീകരിച്ചത്. കുറ്റിപ്പള്ളത്തെ TS 59 നമ്പർ ഷാപ്പിനും വണ്ണാമടയിലെ TS 36 നമ്പർ ഷാപ്പിലുമാണ് പരിശോധന നടത്തിയത്. കൊച്ചിയിലെ രാസപരിശോധനാ ലാബിലാണ് കള്ളിന്റെ ഗുണനിലവാരം പരിശോധിച്ചത്. ഇതിൽ കഫ് സിറപ്പായ ബെനാഡ്രിലിന്റെയും മാനസിക രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഡയസെപ്പാമിന്റെയും സാന്നിധ്യം കണ്ടെത്തി. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഷാപ്പുകളുടെ ലൈസൻസിയെന്ന് സുമേഷ് അച്യുതൻ ആരോപിച്ചു. ഇതിനെതിരെ വളരെ വിശദമായ ഒരു അന്വേഷണം സംസ്ഥാനത്തെ ഒരു ഏജൻസി അന്വേഷിച്ചിട്ടും ഇപ്പോൾ അത് നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയില്ല. നമുക്കൊരു ജുഡീഷ്യൽ അന്വേഷണം, ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിച്ചാൽ മാത്രമേ ഈ കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന വ്യാജമദ്യ ഉൾപ്പെടെയുള്ള, അപ്പോൾ മയക്കുമരുന്നിനെ കുറിച്ച് വളരെ ഒരു ആഴത്തിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ അപകടകരമാണ് വ്യാജമദ്യ നിർമ്മാണം. അതിൽ CPM-ന്റെയും എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരണമെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ നടത്തേണ്ടത്.